ബോധപ്പെടട്ടെ. പൊന്നനായ റമ്പാച്ചൻ ശ്രേഷ്ഠ വൈദികരെ, കർത്താനാനന്ദിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് സ്വർണ വെള്ളിയാഴ്ച ദിനമാണ്. പന്തക്കോസ്തി പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ ആദ്യ വെള്ളിയാഴ്ച സ്വർണ വെള്ളിയാഴ്ച എന്ന പേരിലാണ് സഭയുടെ ആരാധനാക്രമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വാക്ക് കേൾക്കുമ്പം നമ്മുടെ മനസ്സിലെ വിചാരം ഈ ദിവസം പ്രാർത്ഥിച്ചാൽ കുറച്ച് സ്വർണവും വെള്ളിയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. അങ്ങനെ ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഈ ദിവസം പ്രാർത്ഥിച്ചാൽ സ്വർണവും വെള്ളിയും കൂടുതൽ കിട്ടുമോ എന്ന ഒരു ചോദ്യം. എന്നാൽ അതല്ല അതിൻ്റെ അർത്ഥമെന്ന് ഇതിന് ആധാരമായി സ്വീകരിച്ചിരിക്കുന്ന വിശുദ്ധ വേദഭാഗം വായിക്കുമ്പോൾ വളരെ ഭംഗിയായി നമുക്ക് മനസ്സിലാകും. സ്വർണവും വെള്ളിയും ഒന്നും തരാനില്ല, തരുന്നത് യേശുവിൻ്റെ നാമമാണ്. നാം വിചാരിക്കുന്ന സ്വർണത്തേക്കാൾ വെള്ളിയേക്കാൾ വലുതായ ഒരു നാമമുണ്ട്, ആ നാമമാണ് തരുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഭൗമികമായ സ്വർണവും വെള്ളിയും ഒന്നും നമ്മുടെ ജീവിതത്തെ നിലനിർത്തുന്നതല്ല. പിന്നെയോ, യേശു എന്ന നാമം, ക്രിസ്തു എന്ന നാമം നമ്മുടെ ജീവിതത്തെ നിത്യമായി നിലനിർത്തുന്നതാണ് എന്ന ബോധ്യം സഭാമക്കൾക്കും വിശ്വാസികൾക്കും നൽകുന്നതിന് വേണ്ടിയാണ് സഭയുടെ മാമോദിസ പെരുന്നാൾ അല്ലെങ്കിൽ പെന്തക്കോസ്തി പെരുന്നാളിന് ശേഷമുള്ള ആദ്യ വെള്ളിയാഴ്ച ഈ ദിനമായി, സ്വർണ വെള്ളി എന്ന പേരിൽ ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ ഭൗമികമായ അസാന്നിധ്യത്തിൽ ശിഷ്യന്മാർ മാത്രമായി നടത്തുന്ന ആദ്യ അത്ഭുതത്തിൻ്റെ സ്മരണ കൂടിയാണ്. യേശു തമ്പുരാൻ തൻ്റെ മനുഷ്യാവതാര ശുശ്രൂഷയിൽ ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്തുവെങ്കിൽ ക്രിസ്തു തൻ്റെ ദൗത്യം ആരെ ഏൽപ്പിച്ചുവോ അവർ യേശു തമ്പുരാൻ്റെ പേരിൽ നടത്തുന്നതായ അത്ഭുതങ്ങളും അടയാളങ്ങളും ധാരാളമായിട്ടുണ്ട് എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. അത് ഓരോ സ്ലീഹായെയും പരിശോധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അത് നമുക്ക് നല്ലതുപോലെ കാണാം. അതിൻ്റെ ആദ്യ ഭാഗമാണ്, ആദ്യ അത്ഭുതമാണ് അല്ലെങ്കിൽ ആദ്യ അടയാളമാണ് സ്വർണ വെള്ളിയിൽ പ്രധാനമായിട്ട് ഓർക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ 3:1 ഭാഗങ്ങളിലാണ് ഇതിന് ആധാരമായിരിക്കുന്ന വിശുദ്ധ വേദഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ വായിച്ച വേദഭാഗം തന്നെയാണ്. 9:00 നമസ്കാരത്തിന് വേണ്ടി പത്രോസും യോഹന്നാനും കർത്താവിൻ്റെ രണ്ട് പ്രധാന സ്ലീഹന്മാരാണ്. ഒരാൾ മൂത്തവരുടെ പ്രതിയും രണ്ടാമത്തെ ആൾ ഇളയാളുകളുടെ പ്രതിയാണ്. ഏറ്റവും മൂത്തയാളെന്ന് വിളിക്കാൻ അല്ലെങ്കിൽ പ്രധാനി എന്ന് വിളിക്കപ്പെടുന്ന ആളും മറ്റേത് ബെലവഡ് ഡിസൈപ്പിൾ എന്ന് വിളിക്കപ്പെടുന്ന ആളും, സ്നേഹിതൻ എന്ന് വിളിക്കപ്പെടുന്ന ആളും, ശിഷ്യന്മാരിൽ എളമീൻ എന്ന് പറയുന്ന ആളും, ഇവർ രണ്ടുപേരും കൂടി ദേവാലയത്തിലേക്ക് നമസ്കാരം നിർവഹിക്കുവാനായിട്ട് പോകുമ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ് ഇന്നത്തെ വേദവായന സംഭവത്തിൻ്റെ അടയാളമായി കാണുന്നത്. ചില ആളുകൾ ജന്മനാ മുടന്തനായ ഒരു മനുഷ്യനെ ദേവാലയത്തിൻ്റെ സുന്ദരം എന്ന് വിളിക്കപ്പെടുന്ന ഗോപുരത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഭിക്ഷ യാചിക്കുവാനായിട്ടിരുത്തി. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, പെരുന്നാളുകളൊക്കെ വരുമ്പോഴും വലിയ പ്രാർത്ഥനകളൊക്കെ വരുമ്പോഴും ചില ഏജൻസ് കൊണ്ടുവന്ന് ഭിക്ഷയ്ക്ക് വേണ്ടി അംഗവൈല്യം ഉള്ള ആളുകളെയൊക്കെ കൊണ്ടുവന്ന് ദേവാലയങ്ങളുടെ ചുറ്റുവട്ടത്തിൽ കിടത്തുന്നത്. ഇവിടെ സുന്ദരം എന്ന ഗോപുരത്തിൻ്റെ വാതുക്കൽ ജന്മന മുടന്തനായ അംഗവൈകല്യമുള്ള ഒരു മനുഷ്യനെ ആളുകൾ കയറി വരുമ്പോൾ കാണത്തക്ക രീതിയിൽ കിടത്തിയിരിക്കുകയാണ്. പത്രോസും യോഹന്നാനും വന്നപ്പോൾ അവൻ അവരെ നോക്കി ഭിക്ഷ യാചിച്ചു, എന്തെങ്കിലും കിട്ടും എന്ന് വിചാരിച്ചാണ്. വല്ല വെള്ളിയോ സ്വർണമോ എന്തെങ്കിലും കിട്ടുന്നതിൽ ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് അവൻ നോക്കിയതായിരിക്കാം. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത്
തിരിച്ചൊരു നോട്ടമാണ്. ശിഷ്യന്മാർ അവനെ ഉറ്റുനോക്കി എന്ന് പറഞ്ഞാൽ അവരുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും മുഴുവനും അവനിലേക്ക് അവർ പതിപ്പിച്ചു. തങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അവനിലേക്ക് അവർ പതിപ്പിച്ചു, ഉറ്റുനോക്കി എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വേറെ ഒരിടത്തേക്കും ശ്രദ്ധിക്കാതെ അവനിലേക്ക് നോക്കി. അങ്ങനെ ആയപ്പോൾ അവനോട് ആ നോക്കിയതിന് ശേഷം അവരൊരു കാര്യം പറഞ്ഞു, ഞങ്ങളെ നോക്കുക എന്നുകൂടി പറഞ്ഞു. തിരിച്ച് അവരെ നോക്കുവാനും അവരാവശ്യപ്പെടുകയാണ്. പരസ്പരമുള്ള ഒരു നോട്ടം ഇവിടെ നടക്കുന്നുണ്ട്. യേശു തമ്പുരാനെ പ്രതി, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷന്മാരായ പത്രോസും യോഹന്നാനും മുടന്തനായ മനുഷ്യനെ ഉറ്റുനോക്കുന്നു, അവനോട് തങ്ങളെ നോക്കുവാനായി ആവശ്യപ്പെടുന്നു, അവൻ അവരെ നോക്കുന്നു. പരസ്പരമുള്ള നോട്ടത്തിലാണ് അടയാളങ്ങൾ പലതും സംഭവിക്കുന്നത്. വളരെ വ്യക്തമായ സുന്ദരമായ നോട്ടത്തിൽ ഒരു വലിയ അടയാളമാണ്. അവൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ്, നിന്റെ കയ്യിൽ തരാൻ ഞങ്ങളുടെ കയ്യിൽ വെള്ളിയോ പൊന്നോ ഒന്നും ഇല്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു, യേശുവിൻ്റെ നാമത്തിൽ നീ എഴുതി നിൽക്കുക. ക്രിസ്തുവിനെ നിനക്ക് തരുന്നു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുതി നിൽക്കുക എന്ന ഒരു സംസാരമാണ് ഇവിടെ കാണുന്ന കാഴ്ച. പത്രോസ് ലീഹായുടെ കൈ പിടിച്ചവൻ എഴുന്നേറ്റു, അവൻ്റെ കാലുകൾ ഉറച്ചു, അവൻ എഴുന്നേറ്റ് നിന്നു, ദൈവത്തെ പുകഴ്ത്തി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യം ഇതുതന്നെയാണ്. നമുക്ക് ആ പാരമ്പര്യമൊക്കെ ഒരു തരത്തിലെങ്കിൽ മറ്റു തരത്തിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ദേവാലയത്തിൽ വന്ന് ക്രിസ്തുവിലേക്ക് ദൃഷ്ടി വായിച്ച് ക്രിസ്തു തന്നെ നോക്കുന്നതായ ബോധ്യം വരുത്തി തൻ്റെ ജീവിതത്തിൻ്റെ പരിഭവങ്ങളും ആകുലതകളും വേദനകളും പ്രതിസന്ധികളും എല്ലാം അവന് മുൻപാകെ സമർപ്പിച്ച് അവനിലൂടെ അടയാളം സ്വീകരിച്ച് കടന്നു പോകുന്ന വിശ്വാസികളുടെ പാരമ്പര്യമുള്ള ഒരു സഭയാണ് നമ്മുടേത്. അതാണ് അപ്പോസ്തോലിക പാരമ്പര്യം. പ്രസംഗിക്കുക, പഠിപ്പിക്കുക, സൗഖ്യദാനം നൽകുക, അത് സ്വീകരിക്കുക, ഇതാണ് നമ്മുടെ ശുശ്രൂഷയിൽ പ്രധാനമായി നാം കാണുന്നത്. പക്ഷെ അത് ഇന്നേവേ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് ചില വികലമായ ചില ചിന്തകളൊക്കെ രൂപപ്പെട്ടു വന്നു എന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇന്നേവേ നഷ്ടപ്പെട്ടു കൊണ്ടുപോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ സ്ലീഹന്മാർ അവനെ ഉറ്റുനോക്കി, അവൻ തിരിച്ചവരെ നോക്കി, പിടിച്ചെഴുന്നേൽപ്പിച്ചു, എഴുന്നേറ്റ് പോകുന്ന ഒരു മനുഷ്യനെ നാം കാണുന്നു. അവൻ മാത്രമല്ല ദൈവത്തെ പുകഴ്ത്തുന്നത്, പിന്നെയോ അത് കണ്ട മനുഷ്യരും ദൈവത്തെ വിസ്മയത്തോടെ പുകഴ്ത്തിയതായി കാണുന്നു. ഇതാണ് ശ്ലൈഹികത എന്ന് വിളിക്കുന്നത്. അപ്പോസ്തലന്മാർ ഓരോരുത്തരും കർത്താവായിശുദ്ധം ഞാൻ അവരെ ഏൽപ്പിച്ച നിയോഗങ്ങൾ പരിശുദ്ധരുടെ ആവാസത്താൽ ശക്തി ലഭിച്ചതിന് ശേഷം അവരിങ്ങനെ നിർവഹിച്ച് മനുഷ്യാവതാരത്തിൻ്റെ പിന്തുടർച്ചയെ അതിൻ്റെ പൂർണ്ണതയിൽ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു കാഴ്ചയാണ് സ്വർണ്ണ വെള്ളിയാഴ്ചയിലൂടെ നാം കാണുന്നത്. അവിടെ ഭൗതികമായ സ്വർണമോ വെള്ളിയോ ഒന്നും കിട്ടുമെന്ന് ആരും ഊഹിക്കണ്ട. പിന്നെയോ, ഞാൻ അവനെ നോക്കി, അവൻ എന്നെ നോക്കി, ഞങ്ങൾ രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറയുന്ന ഒരു മനസ്സിനെയാണ്, സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുന്ന ഒരു മനസ്സിനെയാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. ക്രിസ്തുവിനെ നോക്കുമ്പോൾ ക്രിസ്തു നമ്മെ നോക്കിയാൽ ക്രിസ്തുവിനും നമുക്കും വളരെ വലിയ ആധ്യാത്മിക ആനന്ദമുണ്ടാകും എന്ന് ഉറച്ചു വിളിച്ചു പറയുന്ന ഒരു ദിവസമായിട്ട് വേണം ഈ സ്വർണ്ണ വെള്ളിയാഴ്ചയുടെ അനുഭവത്തെ നാം കാണുവാൻ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളട്ടെ. ശിഷ്യന്മാർ വലിയ അത്ഭുതങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ സുന്ദരം എന്ന ഗോപുരത്തിൻ്റെ വാതുക്കൽ, സുന്ദരം എന്ന വാക്ക് തന്നെ അതിമനോഹരമായ ഒരു വാക്കാണ്, നമ്മെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായ ഊർജം നൽകുന്ന ഒരു വാക്കാണ്. ദേവാലയത്തിൻ്റെ വാതിലുകൾക്ക് ഇട്ടിരിക്കുന്ന പേരുകളിൽ ഒന്നാണ് സുന്ദരം. മലങ്കര സഭയിൽ ഷാഫീറോ എന്ന പേരിൽ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ സൺഡേ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അംഗവൈകല്യമുള്ള
കുഞ്ഞുങ്ങൾക്ക്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഷാഫീറോ എന്ന പേരിൽ സൺഡേ സ്കൂളിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്ക് മറ്റുള്ള കുട്ടികളോടൊപ്പം പഠിക്കാൻ മേലായെങ്കിൽ അവരെ ചേർത്ത് നിർത്തുന്നതായ ഒരു പഠന പദ്ധതി മലകർ സഭയിൽ ഇപ്പോൾ രൂപം കൊണ്ടിട്ടുണ്ട്, ഷാഫീറോ. അത് ഭാരതത്തിലെ സഭയുടെ മക്കളാകുന്ന ആളുകൾ വിവിധ ദേശങ്ങളിൽ ജീവിക്കുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അവരെ സഭയോട് ചേർത്ത് നിർത്തുന്നതാണ്. അത് സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിലൂടെ മാത്രമല്ല, പ്രാർത്ഥനയോഗത്തിലൂടെയും മറ്റു പല മാർഗങ്ങളിലൂടെയൊക്കെ അവരെ ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കുന്ന ഒരു രീതിയുണ്ട്. ഇവിടെ അത് തന്നെ സംഭവിക്കുകയാണ്. ശിഷ്യന്മാർ ഇതുപോലെ വിസ്മയപൂർവമായ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞപ്പോൾ ധാരാളം ആളുകൾ അവിടെ ഗോപുരത്തിൻ്റെ വാതിലുകൾ ശിഷ്യന്മാരുടെ ചുറ്റും വന്നുകൂടി, ഞാനെങ്ങാണോ ആയിരുന്നെങ്കിൽ പിന്നെ എൻ്റെ കൈകൊണ്ടത് ചെയ്തു എന്ന് വിളിച്ചു പറഞ്ഞ് വലിയ പുകഴ്ചയൊക്കെ ഉണ്ടാക്കിയെടുത്ത് എൻ്റെ കൂട്ടിൽ വീണ്ടും വീണ്ടും ആളുകൾ കൂട്ടുമായിരുന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിൽ കാണുന്ന കാഴ്ച അതാണല്ലോ. കൈ പൊക്കുന്നു, കാല് പൊക്കുന്നു, തള്ളിയിടുന്നു, ഇങ്ങനെയൊക്കെയുള്ളതായ ഒരുപാട് പ്രകടനങ്ങൾ നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. യഥാർത്ഥ അടയാളങ്ങളില്ലാത്ത ചില പൈശാചിക അടയാളങ്ങളുള്ള ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നു. പക്ഷെ ഇവിടെ ശിഷ്യന്മാർ ചെയ്തത് മറ്റൊന്നാണ്. അവർ ഉടനെ തന്നെ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ തുടങ്ങി. അവർ ചെയ്ത അടയാളങ്ങൾ മറന്നു, അവരിലൂടെ ഉണ്ടായത് അത്ഭുതങ്ങൾ മറന്നു, അവരവിടെ ക്രിസ്തുവിനെ പ്രസംഗിക്കുകയാണ്. മൂന്നാമധ്യായം ഈ അത്ഭുതം നടന്ന ഭാഗത്തിൻ്റെ പിന്നാലെയുള്ള ഭാഗങ്ങളും നാലാമധ്യായം വായിക്കുമ്പോൾ വളരെ വ്യക്തമാണ്, ശിഷ്യന്മാർ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങളെക്കുറിച്ച് അതിമനോഹരമായി വർണ്ണിക്കുന്നു. ഇത് സ്വർണ വെള്ളിയാഴ്ചയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളും ഞാനുമൊക്കെ പള്ളിയിൽ വന്ന് ആരാധന സംബന്ധിച്ചിട്ട് മനുഷ്യാവതാര രഹസ്യങ്ങളെ ഭംഗിയായി മറ്റുള്ളവരോട് നമ്മുടെ ജീവിതത്തിലൂടെ വർണ്ണിക്കുവാൻ നമുക്കിടയാകണം. അങ്ങനെ ആകട്ടെ നമ്മുടെ ജീവിതക്രമമെന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നേരുന്നു. ദൈവം നമ്പുരാൻ നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കണം.